പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ജോസഫ്. 8-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്ലാസ്. ഓരോ വർഷവും നാം ഓരോരോ കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഉദാഹരണമായിട്ട്, 1-ാം ക്ലാസ്സിൽ നാം പിതാവായ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നു. 5-ാം ക്ലാസ്സിൽ നാം 10 കൽപ്പനകളെക്കുറിച്ച് പഠിക്കുന്നു. 7-ാം ക്ലാസ്സിൽ നാം കുദാശകളെക്കുറിച്ച് പഠിക്കുന്നു മുതലായവ. ഈ വർഷം നമ്മൾ പഠിക്കുന്നത് തിരുസഭയെക്കുറിച്ചാണ്. നമ്മുടെ ടെക്സ്റ്റിൻ്റെ പേര് ദൈവജനം എന്നാണ്. ഭാരത ജനത എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? കേരളത്തിലെയും കാശ്മീരിലെയും ഗുജറാത്തിലെയും മണിപ്പൂരിലെയും മധ്യപ്രദേശിലെയും ഒക്കെ ജനങ്ങളും അവരുടെ ഭാഷയും സംസ്കാരവുമാണ്. ഇതുപോലെ ദൈവജനം എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്നത്? ദൈവത്തിൻ്റെ ജനം. അത് രാജ്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ, ഏതെങ്കിലും ഒരു ഭാഷ സംസാരിക്കുന്നതാണോ, ഒരു സംസ്കാരമുള്ളതാണോ? അല്ല, ദൈവജനം പല രാജ്യങ്ങളിൽ പെടുന്നവരാണ്, പല ഭാഷ സംസാരിക്കുന്നവരാണ്, പല സംസ്കാരമുള്ളവരാണ്. അപ്പോൾ എന്താണ് വെറും ജനത്തെ ദൈവജനമാക്കുന്നത്? 2 കാര്യങ്ങൾ. 1, ദൈവത്തിലുള്ള വിശ്വാസം. 2, ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം. ഈ വർഷം നമുക്ക് 12 പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഇവയെ വേണമെങ്കിൽ 3-4 ഭാഗങ്ങളായി തിരിക്കാം. 1-ാം ഭാഗം, തിരുസഭ, സഭയുടെ വളർച്ച, മതപീഡനങ്ങൾ, സഭാപിതാക്കന്മാർ മുതലായവ. 2-ാം ഭാഗം, ഭാരതസഭ, കേരളസഭ, കേരള ലത്തീൻ സഭ, കേരള ലത്തീൻ സഭ സമൂഹത്തിന് നൽകിയ നന്മകൾ. അടുത്ത ഭാഗം, സഭൈക്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എക്യൂമനിസം, സഭയും ഇതര മതങ്ങളും. 4-ാമതൊരു ഭാഗം കൂടിയുണ്ട്, വിശുദ്ധ അമ്മത്രേസ്യയുടെ ജീവചരിത്രം പഠിക്കുക എന്നുള്ളത്. ഇനി വിശദമായിട്ട് നമുക്ക് നോക്കാം. 1-ാം ഭാഗത്ത് നാം പഠിക്കുന്നത് തിരുസഭ ആര്, എപ്പോൾ, എങ്ങനെ, എന്തിന് ആരംഭിച്ചു. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത് എങ്ങനെയാണ്. ആദ്യകാലത്ത് സഭയ്ക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു. അപ്പസ്തോലന്മാർക്ക് ശേഷം ആരാണ് സഭയെ നയിച്ചത് മുതലായ കാര്യങ്ങളാണ്. 2-ാമത്തെ ഭാഗത്തിൽ ഭാരതത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായതെങ്ങനെയാണ്, കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായതെങ്ങനെയാണ്, കേരള ലത്തീൻ സഭ എന്നാൽ എന്താണ്, ഈ ലത്തീൻ സഭ കേരള സമൂഹത്തിന് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായ സംഭാവനകൾ ഏതൊക്കെയാണ് മുതലായവയാണ് നാം 2-ാം ഭാഗത്ത് പഠിക്കുന്നത്. 3-ാം ഭാഗത്ത് ലോകത്തിൻ്റെ നാനാഭാഗത്തായി ചിതറിക്കിടക്കുന്ന സഭാസമൂഹങ്ങൾ ഒന്നിച്ചു വരുന്നതിന് വിവിധ സഭാസമൂഹങ്ങൾ തന്നെ ചെയ്യുന്ന സഭൈക്യ പ്രവർത്തനങ്ങൾ, അതായത് എക്യൂമനിസത്തെക്കുറിച്ചും, ക്രിസ്തു മതവും ലോകത്തിലെ ഇതര മതങ്ങളും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തിരുസഭ ഇതര മതങ്ങളെ എങ്ങനെ കാണുന്നു മുതലായ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അങ്ങനെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ദൈവരാജ്യം, ദൈവജനം, തിരുസഭ എന്താണ്, അതിൽ നമ്മുടെ കർത്തവ്യവും അവകാശവും എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഈ വർഷം നമ്മൾ പഠിക്കുന്നത്. ദൈവം നമ്മെ എല്ലാവരെയും
സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപിതാവിൻ്റെയും മാധ്യസ്ഥ്യവും സംരക്ഷണവും അനുഗ്രഹവും നമുക്ക് സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ. ആമേൻ.